Krishna Krishna Hare Hare Rama Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama Hare Rama Rama Hare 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 Krishna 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 Hare Hare Rama Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Hare Rama Rama Hare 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 Krishna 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 Hare Hare Rama Hare Rama Rama Hare Hare Krishna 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 Hare Hare Rama Hare Rama Rama Hare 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 Krishna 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 Hare Hare Rama Hare Rama Rama Hare Hare Krishna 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 Hare Rama Hare Rama Rama Hare Hare ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ പൂജേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. പ്രണാമം മാതാജി. ഒന്നാമത്തെ സ്കന്ധം 17-ാമത്തെ അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. അധ്യായത്തില് ഇന്നലെ 8-ാമത്തെ ശ്ലോകം മുതലെടുത്തത് 11-ാമത്തെ ശ്ലോകം വരെ 11-ാമത്തെ ജസ്റ്റ് വിവർത്തന വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാരഗ്രാഫും കൂടി വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നതായിരുന്നു. അതായത് കുരുവംശ രാജാക്കന്മാരുടെ കരുത്തുറ്റ കരങ്ങളില് സംരക്ഷിതരായിട്ടുള്ള അങ്ങനെയുള്ളവരുടെ രാജ്യത്ത് ദുഃഖം കാണുന്നത് ആദ്യമായിട്ടാണ്. അവിടെ പ്രജകൾക്ക് ഒരിക്കലും എന്തുണ്ടായിരുന്നില്ല? ദുഃഖം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ ദുഃഖം കാണുന്നത് കുരുവംശജരുടെ ആ രാജാക്കന്മാരുടെ കരങ്ങളിൽ സംരക്ഷിതരാണ് എല്ലാവരും, അവിടുത്തെ ജനങ്ങളെല്ലാവരും. അപ്പൊ അവിടെ ദുഃഖം കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതുവരെ ആ രാജ്യത്ത് ആരിലും എന്തുണ്ടായിരുന്നില്ല? ദുഃഖം ഉണ്ടായിരുന്നില്ല എന്നാണ് അവിടെ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത്. അടുത്ത ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ്, സുരഭിപുത്ര എന്നാ വിളിക്കുന്നത്. പറയാണ് ഭയപ്പെടേണ്ടെന്നാ പറയുന്നത് അല്ലെ. നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, വിലപിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? എല്ലാ അസൂയാലുക്കളെയും അടിച്ചമർത്തുന്നവനായിട്ട് ഭരണാധിപനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് വിലപിക്കേണ്ട ആവശ്യമില്ല എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ഉറപ്പ് കൊടുക്കുകയാണ്. അവിടെ യാതൊരു ദുഃഖവും നിനക്ക് ഉണ്ടാവില്ല, നിനക്കെല്ലാം മംഗളകരമായിട്ട് വരുമെന്ന് 9-ാമത്തെ ശ്ലോകത്തില് പറയാണ്. അപ്പൊ ഒരു ധർമ്മിഷ്ഠനായിട്ടുള്ളൊരു രാജ്യത്ത്, അല്ലെങ്കിൽ ധർമ്മത്തിനടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് മനുഷ്യരും മൃഗങ്ങളും എല്ലാം എങ്ങനെയായിരിക്കും? തുല്യ സംരക്ഷിതരായിരിക്കും എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തില് ആ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് എന്ത് ചെയ്യണം? മൃഗങ്ങൾക്കും എല്ലാ വിധത്തിലുള്ള സംരക്ഷണം നൽകണം. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷണം നൽകണം. നമോ ബ്രഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ അതിൽ പറഞ്ഞത് അല്ലെ. അത് കഴിഞ്ഞിട്ട് 10-11 ശ്ലോകത്തില് ജസ്റ്റ് നമ്മൾ പറഞ്ഞു, എല്ലാ അവിടുത്തെ ജനങ്ങൾക്ക്, ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് കലന്മാരാൽ, അതായത് ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരെ ഭയപ്പെടുത്തപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രാജാവിന്റെ കീർത്തിയും ആയുസ്സും എല്ലാതും പുനർജന്മൊക്കെ വരാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നഷ്ടപ്പെടും. അതായത് കീർത്തിയും
ആയുസ്സൊക്കെ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ദുഃഖിതരുടെ ദുഃഖങ്ങൾ അകറ്റുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? രാജാവിന്റെ ധർമ്മം എന്ന് പറഞ്ഞത് അവിടെയുള്ള ജനങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഒരു രാജാവിന്റെ ജന്മം ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. 10-11 നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10-11. യസ്യ രാഷ്ട്രേ പ്രജാ സർവ്വ സത്യന്തെ സാധ്യ സാധുഭിഃ തസ്യ മത്തസ്യ നശ്യന്തി കീർത്തിരായുർഭഗോ ഗതിഃ. നമോ ഭഗവതേ വാസുദേവായ. പ്രജാ സർവ്വ സാധുഭിഃ നശ്യന്തി കീർത്തിരായുർഭഗോ ഗതിഃ. രാഷ്ട്രേ പ്രജാ സർവ്വ സാധുഭിഃ രാഷ്ട്രേ പ്രജാ സർവ്വ തസ്യ മത്തസ്യ കീർത്തിരായുർഭഗോ ഗതിഃ. ഹരേ കൃഷ്ണ. രാജ്ഞാം പരോ ധർമ്മോ ഹ്യാർത്താനാമാർത്തി നിഗ്രഹഃ അത ഏനം വധിഷ്യാമി ഭൂതദ്രുഹാമസത്തമം. ചൊല്ലിക്കോളൂ. രാജ്ഞാം പരോ ധർമ്മോ ഹ്യാർത്താനാമാർത്തി നിഗ്രഹഃ ഏനം വധിഷ്യാമി രാജ്ഞാം പരോ ധർമ്മോ ഹ്യാർത്താനാമാർത്തി നിഗ്രഹഃ വധിഷ്യാമി ഭൂതദ്രുഹാമസത്തമം. രാജ്ഞാം പരോ ധർമ്മോ ഹ്യാർത്താനാമാർത്തി നിഗ്രഹഃ ഏനം വധിഷ്യാമി ഭൂതദ്രുഹാമസത്തമം. ഹരേ കൃഷ്ണ. അത ഏനം വധിഷ്യാമി ഭൂതദ്രുഹമസത്തമം. പരീക്ഷത്ത് എന്താ പറയുന്നത്? നിർബന്ധമായിട്ടും ഈ ജീവികളോട് ക്രൂരത ചെയ്യുന്നവരെ, നീചരായിട്ടുള്ള അത്തരം വ്യക്തികളെ ഞാൻ നിശ്ചയമായിട്ടും വധിക്കുമെന്നാണ് ഈ ശ്ലോകത്തില് പരീക്ഷത്ത് മഹാരാജാവ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതായത് ഒരു മൃഗങ്ങളെ വധിക്കുന്നവർക്ക് രാജ്യത്ത് കൊലയാളികൾക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ ആർക്കും കൊടുക്കണം, ഈ മൃഗങ്ങളെ വധിക്കുന്നവർക്കും കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതാണ് നമ്മൾ ആ ഒരു പാരഗ്രാഫില് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അടുത്ത പാരഗ്രാഫ് തൊട്ട് പറയാം. അപ്പൊ വസ്തുതകൾ എങ്ങനെയാണെന്നിരിക്കെ വളർത്തുമൃഗങ്ങളായിട്ടുള്ള പശുക്കളെയും കാളകളെയും കാര്യം പറയാനുണ്ട്. അപ്പൊ മൃഗങ്ങളെ വധിക്കുന്നവർക്ക് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് അവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗം. ഏതു ജീവിയായാലും അത് മറ്റു ജീവികളെ ഭയപ്പെടുത്തുന്ന പക്ഷം അത് അത്യന്തം നീചമായ പ്രജയാകുന്നു. ആയതിനാൽ രാജാവ് അത്തരം കുഴപ്പക്കാരായവരെ ഉടനടി വധിക്കണം. രാജ്യത്തെ കുഴപ്പം സൃഷ്ടിക്കുന്ന വന്യമൃഗത്തെ ഉടനടി കൊല്ലുന്നത് പോലെ വന്യമൃഗങ്ങളെയോ മറ്റു മൃഗങ്ങളെയോ അനാവശ്യമായി കൊല്ലുന്ന ഏതൊരുവനെയും തൽക്ഷണം ശിക്ഷിക്കേണ്ടതാണ്. അപ്പോ ഏത് ജീവിയായാലും അത് മറ്റുള്ള ജീവികളെ ഭയപ്പെടുത്തുകയാണെങ്കിൽ അത് അത്യന്തം നീചമായിട്ടുള്ള താഴ്ന്ന പ്രവൃത്തിയായിട്ടാണ് പറയുന്നത്. അത്തരം താഴ്ന്ന പ്രവൃത്തിയാണ് അത്തരത്തിലുള്ള വ്യക്തികൾ ആരാണ്? നീചമായിട്ടുള്ള പ്രജകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജാവ് അത്തരത്തില് കുഴപ്പക്കാരായവർ എന്ത് ചെയ്യണം? ഉടനടി വധിക്കണം. അല്ലെങ്കിൽ അതെന്താണ്? രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ആ രാജ്യത്ത് കുഴപ്പം സൃഷ്ടിക്കുന്ന വന്യമൃഗത്തെ ഉടനടി വധിക്കുന്നത് പോലെ, കൊല്ലുന്നത് പോലെ തന്നെ മൃഗങ്ങളെയും മറ്റു മൃഗങ്ങളെയും അനാവശ്യമായി കൊല്ലുന്ന ഏതൊരുവനെയും തൽക്ഷണം ശിക്ഷിക്കേണ്ടതാണ്. പരമപുരുഷന്റെ നിയമം അനുസരിച്ച് സർവ്വ ജീവജാലങ്ങളും അവ ഏത് രൂപത്തിലുള്ളവയായാലും ഭഗവാന്റെ പുത്രന്മാരാകുന്നു. അപ്പൊ ഭഗവാന്റെ നിയമം എങ്ങനെയാണ്? എല്ലാ ജീവജാലങ്ങളും, സർവ്വ ജീവജാലങ്ങളും അത് ഏത് രൂപത്തിലായാലും, മനുഷ്യനായാലും മൃഗമായാലും പക്ഷി വൃക്ഷങ്ങള് എന്തായാലും അതെല്ലാം ആരാണ്? ഭഗവാന്റെ പുത്രന്മാരാണ്. മാത്രമല്ല പ്രകൃതി നിയമങ്ങൾക്ക് വിധേയരായ ധർമ്മസംഹിതകളാൽ അനുശാസിക്കപ്പെടാത്ത പക്ഷം ആർക്കും ആരെയും വധിക്കാനുള്ള അവകാശമില്ല. അപ്പോ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായിട്ട് ധർമ്മസംഹിതകളാൽ അനുശാസിക്കപ്പെടാത്ത പക്ഷം, അപ്പൊ ചിലത് എങ്ങനെയാണ്? ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്, അത് ചെയ്യാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് കടക്കാനായിട്ട് ആർക്കും അവകാശമില്ല. ഒരു കടുവയ്ക്ക് സ്വന്തം നിലനിൽപ്പിനായി താണമൃഗങ്ങളെ കൊല്ലാവുന്നതാണ്. എന്നാൽ ഉപജീവനാർത്ഥം മനുഷ്യർ മൃഗങ്ങളെ കൊല്ലാൻ പാടുള്ളതല്ല. ഒരു കടുവയ്ക്ക് ഇവിടെ എന്താ പറഞ്ഞ? ഒരു കടുവയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അതിന്റെ ഉപജീവനത്തിനായിട്ട്
താഴ്ന്ന മൃഗങ്ങളെ കൊല്ലാനായിട്ട് സാധിക്കും. പക്ഷേ മനുഷ്യർക്ക് മൃഗങ്ങളെ കൊല്ലാനായിട്ട് പാടുള്ളതല്ല. ഒരു ജീവി മറ്റൊന്നിനെ ഭക്ഷിച്ച് ജീവിക്കുന്നു അഥവാ നിലനിൽക്കുന്നു എന്ന നിയമം ഈശ്വര സൃഷ്ടിതമാണ്. അപ്പൊ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ള ഒരു നിയമം തന്നെയാണ്. ഒരു ജീവി മറ്റൊന്നിനെ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. അത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് ഒന്ന് മറ്റൊന്നിനെ ഭക്ഷിച്ചാണ്. അത് ഈശ്വരൻ നിയമിച്ചിട്ടുള്ളൊരു നിയമം തന്നെയാണ്. ആകയാലാണ് സസ്യങ്ങൾ ഭക്ഷിച്ച് സസ്യബുക്കുകൾ ജീവൻ നിലനിർത്തുക. അപ്പൊ അതുകൊണ്ടാണ് എന്ത് സസ്യങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് സസ്യബുക്കുകൾ ജീവൻ നിലനിർത്തുന്നത്. ആകയാൽ ഈശ്വര സൃഷ്ടിത നിയമത്താൽ വിധിക്കപ്പെട്ടതുപോലെ പ്രത്യേക ജീവജാലങ്ങളെ ഭക്ഷിച്ചു മാത്രമേ ജീവൻ നിലനിർത്താനാകൂ. അത് തന്നെയാണ് ഭഗവത് നിയമവും. അപ്പൊ ഈശ്വരന്റെ നിയമം എന്താണോ അതിനനുസരിച്ച് നമ്മള് ഒരു പ്രത്യേക ജീവജാലങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് മാത്രമാണ് മറ്റൊരു ജീവജാലങ്ങൾക്ക് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അത് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്ന നിയമത്തിന് അനുസൃതമായിട്ട് നമ്മൾ ചെയ്യുന്നു. അത് തന്നെയാണ് എന്ത് ഭഗവാന്റെ നിയമം. അതാണ് ഭഗവത് നിയമം. ഒരുവൻ സ്വന്തം ഇച്ഛയ്ക്ക് അനുസരണമായല്ല മറിച്ച് ഭഗവത് നിർദ്ദേശാനുസരണം നിശ്ചയമായും ജീവിക്കണമെന്ന് ഈശോപനിഷത്ത് നിർദ്ദേശിക്കുന്നു. അപ്പൊ ഈശോപനിഷത്തില് നമുക്ക് പറയാം അല്ലെ, ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഒന്നാമത്തെ മന്ത്രത്തിൽ തന്നെ പറയുന്നത് എന്താണ്, ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഈശോപനിഷത്തിൽ നിർദ്ദേശിക്കുന്ന ആ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഈശ്വരൻ കൽപ്പിച്ചു നൽകിയ വിവിധങ്ങളായ ധാന്യങ്ങൾ, ഫലമൂലാദികൾ, പാൽ എന്നിവയുടെ സഹായത്താൽ ഒരു മനുഷ്യന് ഉപജീവനം നയിക്കാൻ കഴിയുന്നു. ചില പ്രത്യേക സന്ദർഭങ്ങളിലല്ലാതെ ആഹാരമായി മൃഗമാംസത്തിന്റെ ആവശ്യമോ സംഭരണമോ വേണ്ടി വരുന്നില്ല. അപ്പൊ നമുക്ക് ഭഗവാൻ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് എന്താണ്? ധാന്യങ്ങള്, ഫലമൂലാദികള്, പാൽ, ഇതൊക്കെയാണ് മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം മനുഷ്യന് ഉപജീവനം നയിക്കേണ്ടത്. ചില പ്രത്യേക സന്ദർഭങ്ങളിലല്ലാതെ ആഹാരമായിട്ട് എന്ത് പാടില്ല? മൃഗമാംസത്തിന്റെ ആവശ്യമോ സംഭരണമോ വേണ്ടി വരുന്നില്ല എന്നാണ് പറയുന്നത്. വ്യാമോഹിതനായ രാജാവ് അഥവാ ഭരണാധിപൻ ചിലപ്പോഴൊക്കെ താനൊരു മഹാചിന്തകനെന്നും വിദ്വാൻ എന്നും ഒക്കെ സ്വയം പ്രചരിപ്പിക്കുമെങ്കിലും പാവം മൃഗങ്ങളെ ദ്രോഹിക്കുന്നത് നരകത്തിലേക്കുള്ള പാത സുഗമമാക്കുകയാണെന്ന പരമാർത്ഥം ഗ്രഹിക്കാതെ രാജ്യത്തിലുടനീളം അർവശാലകൾ അനുവദിക്കും. ഭരണ നിർവാഹക തലവന്മാർ സദാ പ്രജകളുടെ സുരക്ഷയ്ക്ക് ജാഗരൂകരായിരിക്കണം. അപ്പൊ വ്യാമോഹിതനായിട്ടുള്ള രാജാവ് അല്ലെങ്കിൽ ഭരണാധിപൻ എന്ത് ചെയ്യും? ചിലപ്പോഴൊക്കെ താനൊരു മഹാചിന്തകനാണ് അല്ലെങ്കിൽ വിദ്വാനാണെന്നൊക്കെ സ്വയം പ്രചരിപ്പിക്കുമെങ്കിലും മൃഗങ്ങളെ ദ്രോഹിക്കാനായിട്ട് നരകത്തിലേക്കുള്ള പാത സുഗമമാക്കുകയാണെന്ന് അർത്ഥം മനസ്സിലാക്കാതെ, അതായത് അദ്ദേഹം എന്ത് ചെയ്തു കൊടുക്കും? അർവശാലകൾ അനുവദിച്ചു കൊടുക്കും. ഭരണ നിർവാഹക തലവന്മാർ സദാ പ്രജകളുടെ സുരക്ഷയ്ക്ക് ജാഗരൂകരായിരിക്കണം. അപ്പൊ പ്രജകളുടെ സുരക്ഷ ചെയ്യേണ്ടവരാണ് ആര്? ഈ ഭരണം നിർവഹിക്കുന്നവര്. അപ്പൊ അവര് തന്നെ ഈ എന്ത് ചെയ്യാണ്? ഈ അർവശാലകള് അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഏതെങ്കിലും ജീവി എവിടെയെങ്കിലും മറ്റേതെങ്കിലും ജീവിയാൽ ദ്രോഹിക്കപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും പരീക്ഷിത്ത് മഹാരാജാവ് മാതൃക കാട്ടിത്തന്ന പോലെ ദ്രോഹിക്കുന്ന ജീവിയെ ഉടനടി പിടികൂടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. അപ്പൊ എന്ത് വേണം? ഏതെങ്കിലും ജീവി എവിടെയെങ്കിലും മറ്റുള്ള ജീവികളെ ദ്രോഹിക്കപ്പെടുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. പിന്നെ പരീക്ഷിത്ത് മഹാരാജാവ് മാതൃക കാട്ടിത്തന്ന പോലെ ദ്രോഹിക്കുന്ന ജീവിയെ ഉടനടി പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. ജനങ്ങളുടെ സർക്കാർ അല്ലെങ്കിൽ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന സർക്കാർ പമ്പരവിഡ്ഢികളായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആഗ്രഹപ്രകാരം നിരപരാധികളും നിഷ്കളങ്കരുമായ പാവമൃഗങ്ങളെ വധിക്കാൻ അനുവദിക്കരുത്. അപ്പൊ സർക്കാർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അല്ലെങ്കിൽ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന സർക്കാർ പമ്പരവിഡ്ഢികളായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആഗ്രഹപ്രകാരം ഒരിക്കലും പാവമൃഗങ്ങളെ വധിക്കാനായിട്ട് അനുവദിക്കാനായിട്ട് പാടുള്ളതല്ല. വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന ഈശ്വരന്റെ സംഹിതയനുസരിച്ച് അവർ നിശ്ചയമായും അറിഞ്ഞിരിക്കണം. ഈശ്വരന്റെ ധർമ്മസംഹിത പ്രകാരം നിരുത്തരവാദിയായ രാജാവ് അഥവാ ഭരണത്തലവൻ അദ്ദേഹത്തിന്റെ കീർത്തി, ആയുസ്, അധികാരം, ശക്തി എന്നിവ അനിശ്ചിതത്വത്തിലാക്കുകയും ആത്യന്തികമായി ശ്രേഷ്ഠ ജീവിതത്തിലേക്കുള്ള ക്രമമായ മുന്നേറ്റത്തെയും മരണാനന്തര മോക്ഷത്തെയും അപകടത്തിലാക്കുകയും ചെയ്യുന്നുവെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ആധികാരികമായി ഉദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ അത്തരം മൂഢവ്യക്തികൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല, അഥവാ പുനർജന്മം എന്ന ഒന്ന് ഉണ്ടെന്ന് പോലും വിശ്വസിക്കുന്നില്ല. ഇവിടെ പറയുന്നത് വെളിപ്പെട്ട കർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന ഈശ്വരന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈശ്വരന്റെ ധർമ്മസംഹിത പ്രകാരം എങ്ങനെയാണ് പറയുന്നത്? നിരുത്തരവാദിയായിട്ടുള്ള രാജാവ് അല്ലെങ്കിൽ ഭരണത്തലവൻ അദ്ദേഹത്തിന്റെ കീർത്തി, ആയുസ്, അധികാരം, ശക്തി എന്നിവ അനിശ്ചിതത്വത്തിലാക്കുന്നു.
എങ്ങനെയുള്ള രാജാവ്? നിരുത്തരവാദിത്വപരമായിട്ടുള്ള, അതായത് ഉത്തരവാദിത്തമില്ലാത്തൊരു രാജാവ് ഇത്തരം കാര്യങ്ങളൊക്കെ അനിശ്ചിതത്വത്തിലാക്കുന്നു. ആത്യന്തികമായി ശ്രേഷ്ഠ ജീവിതത്തിലേക്കുള്ള ക്രമമായ മുന്നേറ്റത്തെയും മരണാനന്തര മോക്ഷത്തെയും അപകടത്തിലാക്കുന്നുവെന്ന് പരീക്ഷിത്ത് മഹാരാജാവോട് ആധികാരികമായിട്ട് ഉദ്ധരിച്ചിരിക്കുകയാണ്. എന്നാൽ അത്തരം മൂഢ വ്യക്തികൾ പുനർജന്മത്തിലും വിശ്വസിക്കുന്നില്ല, പുനർജന്മം ഉണ്ടെന്ന് പോലും അവരെന്ത് ചെയ്യുന്നില്ല, അവർ വിശ്വസിക്കുന്നില്ല. ഈ സവിശേഷമായ ശ്ലോകം വ്യാഖ്യാനിക്കുന്ന വേളയിൽ ഈയിടെ അന്തരിച്ച മഹാനായ നേതാവ് താൻ ജീവിച്ചിരുന്ന സമയത്ത് നടത്തിയ പ്രസ്താവനകളിൽ നിന്നും ബാക്കി വെച്ചുപോയ സ്വപ്നങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെ പരീക്ഷിത്ത് മഹാരാജ പരാമർശിച്ച ഈശ്വരന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നു. ഈശ്വരന്റെ ധർമ്മസംഹിതയെ കുറിച്ച് രാഷ്ട്രീയക്കാർ അത്യന്തം അജ്ഞരാകയാൽ അവർ ഇപ്രകാരം എഴുതി അറിയിക്കുന്നു: ഞാൻ അത്തരം യാതൊരുവിധ മതാചാരങ്ങളിലും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല വ്യവസ്ഥിതിയുടെ ഭാഗമായി പോലും ഞാൻ അവയെ അനുസരിക്കുകയുമില്ല. അവയ്ക്ക് വഴങ്ങുകയെന്നാൽ അത് നിശ്ചയമായും ആത്മവഞ്ചനയും സ്വയവും മറ്റുള്ളവരെ വ്യാമോഹിപ്പിക്കുകയുമാകുന്നു. ആ വിഷയങ്ങളിൽ എനിക്ക് മതാധിഷ്ഠിതമായ യാതൊരു വൈകാരിത്വവുമില്ല. ഈ സവിശേഷമായ ശ്ലോകം വ്യാഖ്യാനിക്കുന്ന വേളയിൽ ഈയിടെ അന്തരിച്ച മഹാനായ നേതാവ് താൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് നടത്തിയ പ്രസ്താവനകളിൽ നിന്നും ബാക്കി വെച്ചു പോയ സ്വപ്നങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെ പരീക്ഷിത്ത് മഹാരാജാവ് പരാമർശിച്ച ഈശ്വരന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ശ്രീ പ്രഭാതർ പറയുന്നതാണത്. ഈശ്വരന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് രാഷ്ട്രീയക്കാർ അത്യന്തം അജ്ഞരായതുകൊണ്ടാണ് അവർ ഇപ്രകാരം എഴുതി അറിയിക്കുന്നത്. എന്താണ് അറിയിക്കുന്നത്? ഞാൻ അത്തരം യാതൊരുവിധ മതാചാരങ്ങളിലും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല വ്യവസ്ഥിതിയുടെ ഭാഗം പോലും ഞാൻ അവയെ അനുസരിക്കുകയുമില്ല. അവയ്ക്ക് വഴങ്ങുക എന്നാൽ നിശ്ചയമായിട്ടും എന്താണ്? ആത്മവഞ്ചനയും സ്വയം മറ്റുള്ളവയെന്നാൽ സ്വയവും മറ്റുള്ളവരെയും വ്യാമോഹിപ്പിക്കുകയുമാകുന്നു. ആ വിഷയങ്ങളിൽ എനിക്ക് മതാധിഷ്ഠിതമായ യാതൊരു വൈകാരികത്വമില്ല എന്നാണ് പറയുന്നത്, എഴുതി അറിയിച്ചത്. ആധുനിക രാഷ്ട്രീയക്കാരുടെ വിലക്ഷണമായ ഇത്തരം പ്രസ്താവനകൾക്കും പരീക്ഷിത്ത് മഹാരാജാവിന്റെ പരാമർശങ്ങൾക്കും തമ്മിൽ അതിബൃഹത്തായ അന്തരമുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പൊ ഈ ആധുനിക രാഷ്ട്രീയക്കാരുടെ വിലക്ഷണമായ ഇത്തരം പ്രസ്താവനകള് പരീക്ഷിത്ത് മഹാരാജാവിന്റെ പരാമർശങ്ങളും തമ്മിൽ എന്താണ്? വളരെയധികം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വേദവിഹിതമായ ധർമ്മസംഹിതയനുസരിച്ച് പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മശീലനായ രാജാവായിരുന്നു. അതേസമയം ഇന്നത്തെ രാഷ്ട്രീയക്കാർ അവരവരുടേതായ വിശ്വാസങ്ങളെയും വൈകാരികത്വങ്ങളുടെയും പേര് പറഞ്ഞ് അവയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നു. എന്തു തന്നെയായാലും ഭൗതിക ലോകത്തിലെ എത്ര വലിയ മനുഷ്യനും വെറും ഒരു ഭക്താത്മാവ് തന്നെയാകുന്നു. അവന്റെ കൈകാലുകൾ ഭൗതിക പ്രകൃതിയുടെ ചരടുകളാൽ ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ടും എന്തും ചെയ്യാൻ തക്ക സ്വതന്ത്രനാണ് താനെന്ന് സ്വയം തെറ്റായി ചിന്തിക്കുന്നു. ഭരണത്തലവൻ അഥവാ രാജാവ് ചപലനോ ഈശ്വര നിയമത്തെ കുറിച്ച് അജ്ഞനോ അല്ലാത്തതിനാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലത്ത് മാനവർ അതീവ സന്തുഷ്ടരായിരുന്നു. മൃഗങ്ങൾക്ക് വേണ്ട സംരക്ഷണം ലഭിച്ചിരുന്നു. വിഡ്ഢികളായ നാസ്തികർ ഭഗവത് അസ്തിത്വത്തെ ഇല്ലാതാക്കാൻ യത്നിക്കുകയും വിലപ്പെട്ട മനുഷ്യജീവൻ കുരുതി നൽകി സ്വയം മതനിരപേക്ഷരെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈശ്വരജ്ഞാനം അഥവാ ഭഗവത് ശാസ്ത്രം അറിയുകയാണ് മാനവ ജന്മത്തിന്റെ സവിശേഷമായ ഉദ്ദേശം. എന്നാൽ മഠയന്മാർ ഈ കലിയുഗത്തിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ലക്ഷണങ്ങളോട് കൂടിയ ഈശ്വര സൃഷ്ടിത നിയമങ്ങളാൽ സദാ ബന്ധിതരെങ്കിലും ഈശ്വരനെ ശാസ്ത്രീയമായി അറിയുന്നതിനു പകരം മതാധിഷ്ഠിത വിശ്വാസങ്ങൾക്കെതിരായും ഭഗവത് അസ്തിത്വത്തിനെതിരായും പ്രചാരണം നടത്തുന്നു. ഇവിടെ പറയുന്നത് വേദവിഹിതമായ ധർമ്മസംഹിത അനുസരിച്ച് പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മശീലനായിട്ടുള്ള ഒരു രാജാവാണ്. അതേസമയം തന്നെ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവരവരുടേതായ വിശ്വാസങ്ങളുടെയും വൈകാരിത്വങ്ങളുടെയും പേരും പറഞ്ഞ് അവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നവരാണ്. അതായത് ധർമ്മം പാലിക്കുന്നേ ഇല്ല. ധർമ്മം പാലിക്കുന്നവരല്ല അവരാരും. എന്തു തന്നെയായാലും ഭൗതിക ലോകത്തിൽ എത്ര വലിയ മനുഷ്യനും വെറും ഒരു ഭക്താത്മാവ് തന്നെയാകുന്നു. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ഭൗതിക ലോകത്ത് എല്ലാവരും എങ്ങനെയാണ്? ബന്ധനത്തിൽ തന്നെയാണ്.
അവന്റെ കൈകാലുകൾ ഭൗതിക പ്രകൃതിയുടെ ചരടുകളാൽ ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ടും എന്ത് ചെയ്യാൻ തക്ക സ്വതന്ത്രനാണ് താനെന്ന് സ്വയം തെറ്റായി ചിന്തിക്കുന്നു. അപ്പൊ നമ്മുടെ കൈയും കാലൊക്കെ ശരിക്കും എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. നമുക്കത് മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്, എന്നിട്ട് നമുക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് നമ്മൾ തെറ്റായി ചിന്തിക്കുന്നു. ഭരണത്തലവൻ അഥവാ രാജാവ് ചപലനോ ഈശ്വര നിയമങ്ങളെ കുറിച്ച് അജ്ഞനോ അല്ലാത്തതിനാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലത്ത് മാനവർ അതീവ സന്തുഷ്ടരായിരുന്നു. പക്ഷെ ആ ഭരണം നടന്ന സമയത്ത്, അതായത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണ സമയത്ത് ഉള്ള രാജാവ്, അതായത് പരീക്ഷിത്ത് ഈശ്വര നിയമങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഈശ്വരന്റെ നിയമത്തെ കുറിച്ച് അജ്ഞനല്ലാത്തത് കൊണ്ട് തന്നെ ആ സമയത്തുള്ള മാനവരെങ്ങനെയാണ്, സന്തുഷ്ടരായിരുന്നു. മൃഗങ്ങൾക്ക് വേണ്ട സംരക്ഷണം അവർക്ക് അവിടെ ലഭിച്ചിരുന്നു. വിഡ്ഢികളായ നാസ്തികർ ഭഗവത് അസ്തിത്വത്തെ ഇല്ലാതാക്കാൻ യത്നിക്കുകയും വിലപ്പെട്ട മനുഷ്യ ജീവൻ കുരുതി നൽകി സ്വയം മതനിരപേക്ഷരെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഈശ്വരജ്ഞാനം അഥവാ ഭഗവത് ശാസ്ത്രം അറിയുക എന്നുള്ളതാണ് എന്ത്, ഈ മാനവ ജന്മത്തിന്റെ സവിശേഷമായ ഉദ്ദേശം ഈശ്വരനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. എന്നാൽ മഠയന്മാർ ഈ കലിയുഗത്തിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ലക്ഷണങ്ങളോട് കൂടിയ ഈശ്വര സൃഷ്ടിത നിയമങ്ങളാൽ സദാ ബന്ധിതരെങ്കിലും ഈശ്വരനെ ശാസ്ത്രീയമായി അറിയുന്നതിന് പകരം മതാധിഷ്ഠിത വിശ്വാസങ്ങൾക്കെതിരായും ഭഗവത് അസ്തിത്വത്തിനെതിരായും പ്രചരണം നടത്തുന്നു. അപ്പോൾ ശരിക്കും നമുക്ക് എന്താണ് വേണ്ടത്, ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യം, ഉദ്ദേശം. നമ്മുടെ മാനവ ജന്മത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം തന്നെ അത് തന്നെയാണ്. പക്ഷെ ഇവിടെ ജനന, മരണ, വാർദ്ധക്യ, രോഗ്യം ഈ ലക്ഷണങ്ങളോട് കൂടിയ ഈശ്വര സൃഷ്ടിതമായിട്ടുള്ള നിയമങ്ങളാൽ സദാ ബന്ധിതനെങ്കിലും നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് പകരം നമ്മള് ഭഗവാന്റെ അസ്തിത്വത്തിനെതിരായിട്ടും മതവിശ്വാസങ്ങൾക്കെതിരായിട്ടും മതാധിഷ്ഠിത വിശ്വാസങ്ങൾക്കെതിരായിട്ടും പ്രചാരണം നടത്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 12. കോവൃശ്ചത്തവ പാദാം സ്ത്രീ സൗരഭേയ ചതുഷ്പദ മാം ഭുവാംസ്തദൃശാസ്രാഷ്ട്രേ രാജ്ഞാം കൃഷ്ണാനുവർത്തിതാം. കോവൃശ്ചത്തവ പാദാം സ്ത്രീ സൗരഭേയ ചതുഷ്പദ മാം ഭുവാംസ്തദൃശാരാഷ്ട്രേ രാജ്ഞാം കൃഷ്ണാനുവർത്തിനാം. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. തവ പാദാം ഹരേ കൃഷ്ണ. ആരാണവൻ ഛേദിച്ചത് തവ അങ്ങയുടെ പാദങ്ങൾ ത്രീൻ 3 സൗരഭേയ അല്ലയോ സുരഭിപുത്ര ചതുപദ അങ്ങ് 4 കാലുള്ളവനാണ് മാ ഒരിക്കലും ആയിരിക്കുകയില്ല ഭൂവൻ അപ്രകാരം സംഭവിച്ചു താദൃശ അങ്ങേക്ക് സംഭവിച്ചതുപോലെ രാഷ്ട്രേ രാജ്യത്ത് രാജ്ഞാം രാജാക്കന്മാരുടെ കൃഷ്ണ അനുവർത്തിന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംഹിതകളെ അനുസരിക്കുന്നവൻ അല്ലെങ്കിൽ പിന്തുടരുന്നവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം അദ്ദേഹം അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ഋഷഭത്തെ അഭിസംബോധന ചെയ്യുകയും ആവർത്തിച്ച് ഇപ്രകാരം ആരായുകയും ചെയ്തു. അല്ലയോ സുരഭിപുത്ര അങ്ങയുടെ 3 പാദങ്ങളും ഈ വിധം നിഷ്കരണം ഛേദിച്ചു കളഞ്ഞത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന രാജാക്കന്മാരുടെ രാജ്യത്ത് ആരും തന്നെ അങ്ങയോളം അസംതൃപ്തനല്ല. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ആവർത്തിച്ച് ആ ഋഷഭത്തോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? അങ്ങയുടെ ഈ 3 പാദങ്ങളും നിഷ്കരണം ഛേദിച്ചു കളഞ്ഞത് ആരാണ്? അപ്പോ ഭഗവാന്റെ ധർമ്മസംഹിതകൾ അനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധർമ്മസംഹിതകൾ അനുസരിച്ച് ഭരണം നടത്തുന്ന ഈ രാജ്യത്ത് ആരും തന്നെ അങ്ങയെ പോലെ അസംതൃപ്തനായിട്ടുള്ള ദുഃഖിതനായിട്ടുള്ള ആരും തന്നെ ഇല്ല. അപ്പൊ ആരാണ് അങ്ങയുടെ ഈ 3 പാദങ്ങളും നിഷ്കരണം ഛേദിച്ച് കളഞ്ഞതെന്നാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ്
ഋഷഭത്തോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാ രാജ്യത്തിലെയും രാജാക്കന്മാർ അഥവാ ഭരണാധിപന്മാർ നിശ്ചയമായും ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതങ്ങളെ കുറിച്ച് സാമാന്യേന ശ്രീമദ് ഭാഗവതത്തെയും ഭഗവത്ഗീതയെയും കുറിച്ച് അറിഞ്ഞിരിക്കണം. കൂടെ ഒരു കാര്യം പറയുന്നത് എന്താണ്? ഭഗവാന്റെ ധർമ്മസംഹിത എന്ന് പറയുന്നത് എന്താണ്? ഭാഗവതവും ഭഗവത്ഗീതയുമാണ്. അപ്പൊ രാജ്യത്തിലെ എല്ലാ രാജാക്കന്മാരും അല്ലെങ്കിൽ ഭരണാധിപന്മാരും നിശ്ചയമായിട്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണത്? സാമാന്യേന ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയെ കുറിച്ചും ഭാഗവതത്തെ കുറിച്ചുമുള്ള ഒരു അറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. രാജാക്കന്മാരെടുത്ത് പറയുന്നത് കാരണം അവരാണ് ഭരണം നടത്തുന്നത്. മാത്രമല്ല ഭൗതിക അവസ്ഥയുടെ സർവ്വവിധ ക്ലേശങ്ങളും ഇല്ലാതാക്കുക എന്ന മാനവ ജീവിത ദൗത്യം പൂർത്തീകരിക്കാനായി അതനുസരിച്ച് ശ്രീകൃഷ്ണ ധർമ്മസംഹിത അനുസരിച്ച് നിശ്ചയമായും പ്രവർത്തിക്കുകയും വേണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകളെ കുറിച്ച് പൂർണ്ണ ബോധ്യവാനായ ഒരുവന് ഈ ആത്യന്തികമായ ലക്ഷ്യത്തെ ഒട്ടും പ്രയാസം കൂടാതെ സ്വായത്തമാക്കാൻ കഴിയുന്നു. ഭഗവത്ഗീതയിൽ സാരസംഗ്രഹ രൂപത്തിൽ പരമപുരുഷന്റെ ധർമ്മസംഹിതകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവത് ധർമ്മസംഹിതകളെ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. ഇവിടെ പറഞ്ഞത് എന്താണ്? ധർമ്മസംഹിതകൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മസംഹിതകളാണ്, അതായത് ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും. അപ്പൊ എല്ലാവരും ഭൗതിക അവസ്ഥയുടെ സർവ്വവിധ ക്ലേശങ്ങളും ഇല്ലാതാക്കാനായിട്ട്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള ക്ലേശങ്ങൾ ഇല്ലാതാക്കാനായിട്ടും മാനവ ജീവിതത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കാനായിട്ട്, നമ്മൾ മനുഷ്യ ജീവിതത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കാനായിട്ട് എന്താണ് ഭഗവത് പാദം പോകാൻ സാധിക്കുക, ആത്മസാക്ഷാത്കാരം നേടാം. അതും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് നിശ്ചയമായിട്ടും ഈ ധർമ്മസംഹിതകൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. ഭാഗവതം ഭഗവത്ഗീത അതനുസരിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. ഭഗവാന്റെ ഈ ധർമ്മസംഹിതകളെ കുറിച്ച് അറിയാവുന്ന പൂർണ്ണ ബോധ്യമായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ഈ ലക്ഷ്യം ഒട്ടും പ്രയാസം കൂടാതെ തന്നെ സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നിശ്ചയമായിട്ടും എന്താ അറിഞ്ഞിരിക്കണം? ഭഗവത്ഗീതയും ഭാഗവതവും അറിഞ്ഞിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഒട്ടും പ്രയാസമില്ലാതെ തന്നെ എത്താനായിട്ട് സാധിക്കും. ഭഗവത്ഗീത എങ്ങനെയാണ് പറയുന്നത്? സാരസംഗ്രഹ രൂപത്തില് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ ഭാഗവതം ഭഗവത് ധർമ്മസംഹിതകളെ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിലെ സംഗ്രഹ രൂപത്തിലാണ് ഭഗവാൻ മനസ്സിലാക്കി തന്നിരിക്കുന്നതെങ്കിൽ ഭാഗവതത്തിൽ അത് സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭാഗവതത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതും കൂടി വായിക്കുക അല്ലെ. ശ്രീകൃഷ്ണ ധർമ്മസംഹിതകളെ അനുസരിക്കുന്ന അഥവാ ശ്രീകൃഷ്ണ ധർമ്മസംഹിതകൾക്ക് വിധേയമായ രാജ്യത്ത് ആരും തന്നെ അസന്തുഷ്ടരല്ല. അപ്പൊ ആരും തന്നെ ഭഗവാന്റെ ഈ സംഹിതകള് അനുസരിച്ച് ജീവിക്കുന്ന രാജ്യത്ത് ആരും എങ്ങനെയായിരിക്കില്ല? അസന്തുഷ്ടരാവില്ല. അവണ്ണമുള്ള ധർമ്മസംഹിതകൾക്ക് വിധേയമല്ലാത്ത രാജ്യത്ത് അഥവാ അത്തരം ധർമ്മസംഹിതകൾ അനുസരിക്കാത്ത രാജ്യത്ത് ആദ്യ ദുശകുനമായി ധർമ്മത്തിന്റെ പ്രതിരൂപമായ കാളയുടെ 3 കാലുകളും ഛേദിക്കപ്പെടുകയും അതിനെ തുടർന്ന് എല്ലാവിധ ദുരിതങ്ങളും ആഗതമാവുകയും ചെയ്യുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ഭഗവാന്റെ ഈ ധർമ്മസംഹിതകൾ അനുസരിക്കാത്ത രാജ്യത്ത് എന്താ സംഭവിക്കുന്നത്? അതിന്റെ ആദ്യ ദുശകുനാണ് പറയുന്നത് ധർമ്മത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള കാള. ആ കാളയുടെ 3 കാലുകളും ഛേദിക്കപ്പെട്ടു. അതിനെ തുടർന്ന് എല്ലാ ദുരിതങ്ങളും ആഗതമാവുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോൾ ശ്രീകൃഷ്ണ ധർമ്മസംഹിതകൾ ചോദ്യം ചെയ്യപ്പെടാതെ അനുവർത്തിക്കപ്പെട്ടിരുന്നു. അപ്പൊ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്ന സമയത്ത് എന്താണ് ഈ ഭഗവാന്റെ ഈ ധർമ്മസംഹിതകള് ഇത് ചോദ്യം ചെയ്യാതെ തന്നെ അനുവർത്തിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കാര്യങ്ങളുടെ പ്രധാന സൂത്രധാരത്വം വഹിക്കുന്ന അഥവാ കാര്യവശാൽ ഭരണത്തലവന്മാരായിരിക്കുന്ന അന്ധവ്യക്തികൾക്ക്, അതായത് അജ്ഞാനത്താൽ അന്ധരായവർക്ക് മാർഗനിർദ്ദേശം നൽകാനായി ശ്രീമദ് ഭാഗവത താളുകളിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭാവത്തില് കാര്യങ്ങളുടെ പ്രധാന സൂത്രധാരത്വം വഹിക്കുന്ന അല്ലെങ്കിൽ കാര്യവശാൽ ഭരണത്തലവന്മാരായി തീർന്ന അന്ധവ്യക്തികൾക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് ശ്രീമദ് ഭാഗവത താളുകളില് അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് വേണ്ടത്? ഭഗവാൻ ഉള്ള സമയത്ത് എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ സമയത്ത് ധർമ്മസംഹിതകൾ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം സന്നിഹിതനായിരുന്നപ്പോ ശ്രീകൃഷ്ണ ധർമ്മസംഹിതകൾ
ചോദ്യം ചെയ്യപ്പെടാതെ തന്നെ എല്ലാവരും അനുവർത്തിക്കപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അഭാവം വന്നപ്പോൾ എന്താണ്, ആ കാര്യങ്ങളുടെ സൂത്രധാരം വഹിക്കുന്നത്, അതായത് രാജാക്കന്മാര് അല്ലെങ്കിൽ ഭരണത്തലവന്മാരായിത്തീരുന്നവര് അന്ധവ്യക്തികളായിട്ടുള്ളവർ, അതായത് അജ്ഞാനികളായവർക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് ശ്രീമദ് ഭാഗവത താളുകളില് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അവതരിപ്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ बोल हरे कृष्ण हरे कृष्णा प्रणाम माता जी। हरे कृष्ण माताजी, प्रणाम माताजी। प्रणाम माता जी। हरे कृष्ण माताजी, प्रणाम माताजी। हरे कृष्णा प्रणाम माताजी। हरे कृष्ण कृष्णा प्रणाम माताजी। माताजी।